നമസ്കാരം, ഞാൻ സാബു ജോസഫ്. സ്ട്രീറ്റ് ലൈറ്റ് ന്യൂസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് അവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മറ്റൊന്നുമല്ല, നമ്മുടെ വേരിക്കോസ് വെയിൻ മൂലം ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് നമുക്കറിയാം. ഒരുപക്ഷെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവാം, നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടാവാം. ധാരാളം പേര് മിക്കവാറും ദിവസങ്ങളിൽ വേരിക്കോസ് വെയിനുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിട്ട് എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് വേരിക്കോസ് വെയിൻ നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് വേരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് ശമിപ്പിക്കാൻ വേണ്ടുന്ന ഹോം റെമഡി, അത് നമ്മുടെ കയ്യിൽ തന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന വളരെ ലളിതമായിട്ടുള്ള ഒരു ടിപ്സാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അതിനു മുൻപായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതിനായിട്ട് വീഡിയോയ്ക്ക് തൊട്ടുള്ള ചുവന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടൺ വെല്ലമർത്ത്, ഒപ്പം തന്നെയുള്ള ബെൽ ബട്ടണും ഒന്ന് ഓണാക്കി വയ്ക്കുക. ഓൾ എന്നോട് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് തത്സമയം തന്നെ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ ഫേസ്ബുക്കിലാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് വേരിക്കോസ് വെയിൻ എന്ന് പറയുന്ന ഒരവസ്ഥ അനുഭവിച്ചിട്ടുള്ളവർക്കറിയാം. നമ്മുടെ കാലുകളെല്ലാം തന്നെ വളരെ ഞരമ്പുകളൊക്കെ തടിച്ച് നിൽക്കുകയും നല്ല വേദന അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ സാഹചര്യം തുടർച്ചയായിട്ട് പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും അത് ഫലം കാണാതെ വിഷമിക്കുന്ന ആളുകളും നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അതിന് നമുക്ക് വീട്ടിൽ തന്നെ വളരെ ലളിതമായിട്ട് നമുക്ക് ചില സിമ്പിളായിട്ടുള്ള റെമഡി പറഞ്ഞുതരാം. അപ്പോൾ അതായത് നമുക്ക് ഈ വേരിക്കോസ് വെയിന് പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്. ഇപ്പോൾ അതിൽ നമുക്ക് കൂടുതലായിട്ട് കണ്ടുവരുന്ന, നമ്മൾ നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഈ വേരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്. കാരണം കൂടുതൽ സമയം കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ആയിരിക്കുന്ന വീട്ടമ്മമാരൊക്കെ നമുക്കറിയാം. കാരണം വീട്ടമ്മമാരുടെയൊക്കെ ജോലി നമ്മൾ മുഖവിലേക്ക് എടുക്കാറില്ല. അവരുടെ അധ്വാനത്തെ നമ്മൾ പലപ്പോഴും വേണ്ട രീതിയിൽ, അവരർഹിക്കുന്ന രീതിയിലുള്ളൊരു പരിഗണന നമ്മൾ കൊടുക്കാറില്ല നമുക്കറിയാം. കാരണം അവരൊരു ദിവസം നടന്നുകൊണ്ടിരിക്കുന്ന ദൂരം കിലോമീറ്ററുകളാണ്. അതുപോലെ തന്നെ അവർ തുടർച്ചയായിട്ട് നിന്ന് അടുക്കളയിൽ ജോലി ചെയ്യുന്നവരാണ് അല്ലേ. കൂടുതൽ സമയം ഒട്ടും തന്നെ വിശ്രമമില്ലാതെ കൂടുതൽ സമയം നിന്ന് ജോലി ചെയ്യുന്നവരാണ് നമ്മുടെ വീട്ടിലുള്ള അമ്മമാർ, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യമാരായിട്ടുള്ളവരും ഒക്കെ. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിലും ഈ വേരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. ചില ആളുകൾക്ക് വെയിൻ ഉള്ളിലേക്ക് തടിച്ചായിരിക്കും നിൽക്കുന്നത്. ചിലർക്ക് ഈ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ അൾസർ ആയിട്ടുള്ള ആ രൂപത്തിലേക്കൊക്കെ വരുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളായിട്ട് വരുന്ന ആളുകൾക്ക് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഇതിൻ്റെ വേദനയും ശമിപ്പിക്കാൻ പറ്റുന്ന ടിപ്സാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ വീട്ടിൽ തെങ്ങ് ഉള്ളവരാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് തെങ്ങിൻ്റെ ഒരു ഓല എടുക്കാം. ഓല കൊണ്ടുള്ള ലളിതമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്, അല്ലെങ്കിൽ നമുക്കൊരു മെത്തേഡാണ്, സുജോക്കിൽ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് ഞാൻ നിങ്ങളായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ അല്ലെങ്കിൽ തൊട്ടടുത്ത വീട്ടിലെ ഓല ഉണ്ടെങ്കിൽ ഒരു ഓല എടുക്കാം. ആ ഓല എടുത്തിട്ട്, അതായത് നമുക്ക് ഇതുപോലെ ഒരു ഓല നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. വളരെ ലളിതമായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ് ഈ. ഇങ്ങനെ ഒരു ഓല മുറിച്ചെടുത്തിട്ട്, അതായത് ഓലയുടെ സൂര്യപ്രകാശം അടിക്കുന്ന ഭാഗം മുകളിലേക്ക് വരത്തക്ക രീതിയിൽ മനസ്സിലായിരുന്നെന്ന് വിചാരിക്കുന്നു. അതായത് ഓലയുടെ സൂര്യപ്രകാശം ഏത് ഭാഗത്താണ് അടിക്കുന്നത് വെച്ചാൽ ആ ഭാഗമാണ് നമുക്ക് നമ്മുടെ സ്കിന്നിനോട് ചേർത്ത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്ക് നമ്മുടെ കാലിൻ്റെ ഏത് ഭാഗത്തുള്ള കാലാണെങ്കിൽ എന്ന് നോക്കുക. നമുക്ക് വേരിക്കോസ് വെയിനുള്ള ഏത് എഫക്റ്റഡ് ആയിട്ടുള്ള കാല് ഏത് സൈഡിലാണെന്ന് നോക്കുക. അതായത് ഇടത്തെ കാലിലാണോ വലത്തെ കാലിലാണോ നമുക്ക് വേരിക്കോസ് വെയിൻ ഉള്ളതെന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കണം. അങ്ങനെ കൂടുതലായിട്ട് ഇപ്പോൾ രണ്ട് കാലിലും വേരിക്കോസ് വെയിൻ ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് കയ്യിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഇടത്തെ കാലിലാണ് നമുക്ക് പ്രശ്നമെന്ന് വിചാരിക്കാം. നമ്മുടെ ഇടത്തെ കാലിനാണ് നമ്മുടെ വേരിക്കോസ് വെയിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ അത് ബൾജ് ചെയ്ത് അത് വേദനയായിട്ട് നിൽക്കുന്ന സാഹചര്യമെങ്കിൽ നമുക്ക് ഇടത്തെ കൈയുടെ ഈ മിഡിൽ ഫിംഗർ, ഈ നടുവിരിൽ നമുക്ക് എടുത്തതിന് ശേഷം നമുക്ക് കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറയുന്ന പോലെ നമുക്ക് ഇതിനൊരു പേപ്പർ ടേപ്പ് ആവശ്യമാണ്. ആ ഒരു പേപ്പർ ടേപ്പ് നമുക്ക് രണ്ട് പീസ് നമുക്ക് ഇതിനാവശ്യമാണ്. നമുക്ക് ആദ്യം തന്നെ പേപ്പർ ടേപ്പ് രണ്ട് പീസായിട്ട് എടുക്കാം. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് നമുക്ക് ആവശ്യമാണ് ഇതിൻ്റെ പേപ്പർ ടേപ്പിൻ്റെ. ഈ പേപ്പർ ടേപ്പ് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് സാധാരണ മെഡിക്കൽ ഷോപ്പുകളിൽ ലഭ്യമാണ് പേപ്പർ ടേപ്പ്. അതുപോലെ സ്റ്റേഷനറി ഷോപ്പുകളിലെല്ലാം ഈ പേപ്പർ ടേപ്പ് അവൈലബിളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പേപ്പർ ടേപ്പ് എടുത്തതിന് ശേഷം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഈ ഓല എടുത്തിട്ട്, തെങ്ങിൻ്റെ ഓല ഫ്രഷായിട്ട് എടുക്കണം. നമുക്ക് ഇന്ന് ഉപയോഗിക്കാനാണെങ്കിൽ ഇന്ന് ഒരു ഓല എടുത്ത് ഫ്രഷായിട്ട് എടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിൽ പൊടിയുണ്ടാവും, അതുപോലെ ഒരുപാട് തരത്തിലുള്ള പൊടിയും
മറ്റ് പ്രാണികളെ കൊട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകാം. നമുക്ക് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒട്ടും തന്നെ ജലാംശമില്ലാതെ നന്നായിട്ട് കഴുകി തുടച്ച് വൃത്തിയായിട്ട് ഉണക്കരുത്, വെയിലത്തിട്ടൊന്നും ഉണക്കരുത്. അപ്പോൾ ഇതിൻ്റെ ജലാംശം പൂർണ്ണമായിട്ടും മാറ്റി ആ പൊടിയെല്ലാം ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ സൂര്യപ്രകാശം അടിക്കുന്ന ഭാഗം, സൂര്യപ്രകാശം ഏൽക്കുന്ന ഈ ഓലയുടെ സൈഡ് നമ്മുടെ വിരലിനോട് സ്കിന്നിനോട് ചേർന്ന് വരത്തക്ക രീതിയിലാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കാൻ പോകുന്നത്. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇടത്തെ കാലിനാണ് വേരിക്കസ് വെയിൻ ഉള്ളതെങ്കിൽ നമ്മുടെ ഇടത്തെ കൈയുടെ ഈ മിഡിൽ ഫിംഗർ എടുത്തതിന് ശേഷം ഈ മിഡിൽ ഫിംഗറിന് മുകളിൽ നിന്ന് താഴേക്ക് നമുക്ക് ഇങ്ങനെ ഒന്ന് ചുറ്റണം. അത് ചുറ്റുന്നതിന് മുൻപായിട്ട് നമുക്ക് ഇതിനെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ നമുക്ക് ഈ ടേപ്പ് ഒന്ന് ഒട്ടിച്ച് വയ്ക്കാം. ടേപ്പ് ഒട്ടിച്ച ശേഷം നമുക്ക് ഈ വിരലിൽ ഇങ്ങനെ സ്പൈറലായിട്ട് നമ്മളിങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കുക. ഇങ്ങനെ സ്പൈറലായിട്ട് ചുറ്റിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ നമുക്ക് ഈ ടേപ്പിനെ ഇവിടെ ഒട്ടിച്ചു വയ്ക്കാം. അപ്പോൾ അതിന് മുൻപായിട്ട് നമുക്ക് ഈ ടേപ്പ് ഈ അറ്റത്ത് ആദ്യം തന്നെ ഒട്ടിച്ചു വയ്ക്കുക, ഇത് വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഈ സ്പൈറലായിട്ട് നമുക്ക് ചുറ്റി വെച്ചതിന് ശേഷം വീണ്ടും അതിൻ്റെ അറ്റത്ത് നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ നേരത്തെ രണ്ടാമതെടുത്ത പീസ് പേപ്പർ ടേപ്പ് നമുക്കെടുക്കാം, ഒട്ടിച്ചു വയ്ക്കാം. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കും. അപ്പോൾ ഇത്രയും ലളിതമായിട്ട് നമുക്ക് ഒട്ടിച്ചു വയ്ക്കാം. ഇങ്ങനെ ഒട്ടിച്ച് വെച്ചതിന് ശേഷം നമുക്കിന്ന് വൈകിട്ടാണ് വയ്ക്കുന്നതെങ്കിൽ നാളെ രാവിലെ വരെ ഇതിങ്ങനെ വയ്ക്കുക. അപ്പോൾ നമുക്ക് വിരലിങ്ങനെ മടക്കാൻ പറ്റില്ല. എന്നാലും നമുക്ക് രാത്രി വേറെ വിരൽ മടക്കിയിട്ടുള്ള ആവശ്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ നമുക്ക് റെസ്റ്റ് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ നമുക്കിതിങ്ങനെ വെച്ചിട്ട് തന്നെ റെസ്റ്റ് ചെയ്യാം. രാവിലെ നമ്മൾ എഴുന്നേറ്റ് കഴിയുമ്പോൾ അത് ഇത് റിമൂവ് ചെയ്യാം. അങ്ങനെ തുടർച്ചയായിട്ട് നമ്മളൊരു 21 ദിവസമെങ്കിലും ഇത് ആവർത്തിക്കുക. നമുക്ക് ഓരോ ദിവസവും ചെല്ലും തോറും നമ്മുടെ വേരിക്കോസ് വെയിൻ ഒന്ന് കുറയുകയും ആ വേരിക്കോസ് വെയിൻ്റെ അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകളും വേദനയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ശമിച്ചു വരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ വളരെ ലളിതമായിട്ടുള്ള ഒരു സുജോക് തെറാപ്പിയിൽ വരുന്ന ഒരു ടിപ്പാണത്, ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം ബുദ്ധിമുട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും ഇത് പരീക്ഷിക്കാവുന്നതാണ്. ഇനി ഇടത്തെ കാലിലാണെങ്കിൽ ഞാൻ പറഞ്ഞു ഇടത്തെ കൈയുടെ ഈ മിഡിൽ ഫിംഗറിനും ഉപയോഗിക്കുക. ഇനി വലത്തെ കാലിലാണ് വരുന്നതെങ്കിൽ ഇടത്തെ കൈയുടെ ഈ ഫിംഗറിനും ഉപയോഗിക്കാവുന്നതാണ്. ഇതേ രീതിയിൽ തന്നെ കെട്ടിവയ്ക്കാം. ഇനി രണ്ട് കയ്യിലും വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതേ രീതിയിൽ തന്നെ ആവർത്തിക്കാം. രണ്ട് കയ്യിലും വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ ഒട്ടിച്ചു വയ്ക്കാം, അതിനും വിരോധമില്ല. അപ്പോൾ ഇങ്ങനെ ഒട്ടിച്ചു വെച്ചതിന് ശേഷം രാവിലെ ആകുമ്പോഴേക്കും നമുക്കിത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇടത്തെ കാലിലാണ് വരുന്നതെങ്കിൽ ഇടത്തെ കാലിൻ്റെ അല്ല ഇടത്തെ കൈയുടെ ഈ മിഡിൽ ഫിംഗർ ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് വലത്തെ കാലിനാണ് വരുന്നതെങ്കിൽ വന്നിട്ടുള്ളതെങ്കിൽ നമുക്ക് ഈ റിംഗ് ഫിംഗറിനും നമുക്ക് ഇതുപോലെ ചുറ്റുവയ്ക്കാം. ഇതേപോലെ തന്നെ രണ്ട് കയ്യിലും നമുക്ക് രണ്ട് വിരലിലും ചുറ്റുവയ്ക്കാം, അതിന് വിരോധമില്ല. അപ്പോൾ ഇത്തരത്തിൽ വളരെ ലളിതമായിട്ട് ചെയ്യാവുന്ന ഒരു മെത്തേഡാണ്. ഇതിന് വളരെ ഫലവത്തായിട്ടുള്ള പവർഫുള്ളായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡ് കൂടിയാണിത്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ലളിതമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്യുക. വൈകുന്നേര സമയങ്ങളിൽ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നിങ്ങൾക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. അതേ സമയം അത്ര സമയം നമ്മളിത് കയ്യിൽ സൂക്ഷിച്ചു വയ്ക്കുക. ഇത് കൈ നനയ്ക്കാതെയൊക്കെ സൂക്ഷിക്കുക. നമ്മൾ ഉറങ്ങാൻ പോകുമ്പോൾ പിന്നെ കൈ നനയ്ക്കേണ്ടതിൻ്റെ ആവശ്യം വരുന്നില്ല. അതൊക്കെ രാവിലെ വരെ നമ്മൾ സൂക്ഷിക്കുക, രാവിലെ റിമൂവ് ചെയ്യുക. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിനൊക്കെ ട്രീറ്റ്മെൻറ്റ് നമ്മുടെ ക്ലിനിക്കിൽ ലഭ്യമാണ്. ഇതുപോലെ വേരിക്കോസ് വെയിന് മുട്ടുവേദനയ്ക്കൊക്കെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ലഭ്യമാണ്. അതുപോലെ വന്ധ്യതയ്ക്കും നമുക്ക് നമ്മുടെ ക്ലിനിക്കിൽ ട്രീറ്റ്മെൻറ്റ് ലഭ്യമാണ്. ധാരാളം പേര് അങ്ങനെ ട്രീറ്റ്മെൻറ്റിനായിട്ട് സമീപിക്കുന്നുണ്ട്. കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്ക് വളരെ ലളിതമായിട്ടുള്ള ചികിത്സാ സംവിധാനം നമ്മുടെ ക്ലിനിക്കിൽ ലഭ്യമാണ്. നമ്മുടെ ക്ലിനിക്ക് എവിടെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് മുൻ വീഡിയോയിൽ, ഒന്നുകൂടി ഞാൻ പറയാം. അങ്കമാലിക്കടുത്ത് മൂക്കന്നൂരിലാണ് നമ്മുടെ ക്ലിനിക്കുള്ളത്. വണ്ണ സ്വാമി ക്ലിനിക് എന്നാണ് അത് ക്ലിനിക്കിൻ്റെ പേര്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആർക്കെങ്കിലും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ അതുപോലുള്ള വിവരങ്ങൾ അറിയേണ്ടതുണ്ടെങ്കിൽ, ട്രീറ്റ്മെൻറ്റായിട്ട് ബുക്ക് ചെയ്യേണ്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബുക്ക് ചെയ്യാൻ എൻ്റെ നമ്പർ ഞാനൊന്ന് പറയാം. 701-206-177. അപ്പോൾ ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
അപ്പോൾ ഇതുപോലെ കൂടുതൽ ടിപ്സും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.